ഊതി വിരിപ്പിച്ച ബലൂണിന്റെ കാറ്റ് പെട്ടെന്ന് പോലെയായി. LDFന്റെ രാജ്ഭവൻ മാർച്ച് നവംബർ 15 തീയതി നടത്തുന്ന രാജ്ഭവൻ വളയലിൽ തലസ്ഥാനം സ്തംഭിപ്പിക്കുമെന്നാണ് CPM പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞത്. 100,000 പേരെ പങ്കെടുപ്പിക്കുമെന്ന് പറഞ്ഞ് വീമ്പിളക്കി കൊട്ടി ആഘോഷിച്ച് പ്രഖ്യാപിച്ച LDFന്റെ രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുത്തത് ഏതാണ്ട് 10,000-20,000 അടുത്ത് ആൾക്കാർ മാത്രമാണ്. ഉന്നത വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ പേരിൽ നടന്ന മാർച്ച് CPM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് ഉദ്ഘാടനം ചെയ്തത്. DMK രാജ്യസഭാ നേതാവ് തിരുച്ചി ശിവ, CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ, കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി അടക്കമുള്ള നേതാക്കളും മാർച്ചിൽ അണിനിരന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും ഗവർണർക്കെതിരായ മാർച്ചിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. തലസ്ഥാനത്ത് രാജ്ഭവൻ മാർച്ച് നടന്നപ്പോൾ ഗവർണർ രാജ്ഭവനിൽ ഉണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണം അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് രാജ്ഭവൻ ഉപരോധത്തിൽ പ്രകടമായതെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ പ്രഖ്യാപിച്ചു. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കാനുള്ള കേരളത്തിന്റെ പോരാട്ടം ചരിത്രപരമാണ്. VC മാരെ നിയമിച്ചത് ഗവർണറാണ്. 3 പേരുടെയും പട്ടിക വേണമായിരുന്നുവെങ്കിൽ ഗവർണർ അന്ന് ആവശ്യപ്പെടണമായിരുന്നുവെന്നും MV ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം LDF രാജ്ഭവൻ വളയുമ്പോൾ ഗവർണർ ദില്ലിയിൽ തുടരുകയാണ്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി പാറ്റ്നയിൽ പോയ ഗവർണർ ഉച്ചയ്ക്ക് 12 മണിയോടെ ദില്ലിയിൽ തിരിച്ചെത്തും. തുടർന്ന് കേരള ഹൌസിൽ വിശ്രമിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ വൈകുന്നേരം 6:30 പൊതുപരിപാടിയിൽ പങ്കെടുക്കും. അതേസമയം താൻ ദില്ലിക്ക് പുറപ്പെടുന്നത് വരെ തൻ്റെ പക്കലേക്ക് സർക്കാരിൻ്റെ ഒരു ഓർഡിനൻസും എത്തിയിരുന്നില്ലെന്ന് ഗവർണർ പറഞ്ഞു. ദില്ലിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് എത്ര തവണ പറയണമെന്നറിയില്ല. കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് എനിക്കെങ്ങനെ പറയാൻ കഴിയും? കോടതി ഉത്തരവുകളെ ബഹുമാനിക്കുകയും പാലിക്കുകയും ചെയ്യുക നമ്മുടെ ചുമതലയാണ്. ഇത് വ്യക്തിപരമായ യുദ്ധമല്ല. എനിക്കാരോടും വ്യക്തിപരമായി ശത്രുതയില്ല. എന്നാൽ ചാൻസലർ എന്ന നിലയിൽ താൻ അസ്വസ്ഥനാണ്. രാഷ്ട്രീയ ഇടപെടൽ ശക്തമായിരുന്നു. നിയമവിരുദ്ധമായി സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ ഇടപെടാൻ ആർക്കും കഴിയില്ല. സർവകലാശാലകളുടെ നടത്തിപ്പ് ചുമതല ഗവർണർക്കാണ്. സർക്കാരിനെ നയിക്കേണ്ട ചുമതല തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്. ആരെങ്കിലും ദിവസവും സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ ഇടപെടുകയാണെങ്കിൽ സുപ്രീംകോടതിയും ഹൈക്കോടതിയും ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അധികാര പരിധിയിലും നിങ്ങൾ നിങ്ങളുടെ അധികാര പരിധിക്കകത്തും പ്രവർത്തിക്കുമെന്നുമാണ് ഗവർണർ പറയുന്നത്. അതേസമയം ഉന്നത വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കാനുള്ള ശ്രമം അനുവദിക്കില്ല എന്നാണ് യെച്ചൂരി ഗവർണർക്കെതിരെ തുറന്നടിച്ചത്. ഇതൊരു വ്യക്തിപരമായ പ്രശ്നമല്ല, നയപരമായ പ്രശ്നമാണ്. അതിൻ്റെ മേലുള്ള സമരമാണ്. ആശയപരമായ പോരാട്ടത്തെ BJPയും RSSഉം അംഗീകരിക്കില്ല. മോദി പറയുന്നത് എന്താണോ അതാണ് അംഗീകരിക്കുക. വ്യക്തിപരമായി ചിന്തിക്കുന്നവരെ അവർ ഉൾക്കൊള്ളില്ല. കേരളത്തിൽ മാത്രമാണ് വരുന്നവരെ മതത്തിനതീതമായി കാണുന്നതും സ്വീകരിക്കുന്നതും. ഇതിന് കാരണം ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മികവാണ്. കേരളത്തിലെ ജനം ഈ മികവ് തകർക്കാൻ അനുവദിക്കില്ല. കേരള നിയമസഭ പാസാക്കിയ നിയമപ്രകാരമാണ് ഗവർണറെ ചാൻസലറായി നിയമിച്ചത്. സ്വാഭാവികമായും ചാൻസലറായതല്ല എന്നും യെച്ചൂരി പറഞ്ഞു. പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം സമാന സ്ഥിതിയിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BJPയുടെ കേന്ദ്ര സർക്കാർ ഗവർണറെ രാഷ്ട്രീയ ഉപകരണമാക്കുകയാണ്. കേന്ദ്രത്തിനൊപ്പം സംസ്ഥാനങ്ങൾക്കും തുല്യ അധികാരമുണ്ടെന്നിരിക്കെയാണ് ഈ കടന്നുകയറ്റം. മതനിരപേക്ഷ രാജ്യം ഹിന്ദുത്വ ഫാസിസ്റ്റ് രാജ്യമാക്കി മാറ്റി തീർക്കുന്നതിന് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കൂടി ഹിന്ദുത്വവൽക്കരിക്കുന്ന നയമാണ് ഇപ്പോൾ കേന്ദ്രം സ്വീകരിക്കുന്നത്. ഇതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടുമെന്നും സീതാറാം യെച്ചൂരി പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.